ഹാലലൂയ, പ്രൈസ് ലോർഡ്. കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുറപ്പാട് പുസ്തകം 14:14 വാക്യം: നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രീമരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഏത് പ്രതിസന്ധിയിലൂടെയും പ്രതികൂലത്തിലൂടെയും കടന്നു പോകുന്ന ഒരു ദൈവ പൈതലിന് ഏറെ ആശ്വാസവും പ്രത്യാശയും ഉൾക്കരുത്തും നൽകുന്ന ഒരു ദൈവവചനമാണിത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് യുദ്ധമുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട ശക്തികൾ ഒരുമിച്ച് കൈകോർത്തു പിടിച്ചുകൊണ്ട് ഒരു ദൈവ പൈതലിനെതിരെ യുദ്ധം ചെയ്യുന്നു. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനകളോടുമാണ്. ലോകം, പാപം, പിശാച് എന്നീ മൂന്ന് ശക്തികൾ ഒരു ദൈവ പൈതലിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും ദൈവകൃപയ്ക്കും അഭിഷേകത്തിനും എതിരായി മുഴുശക്തിയോടെ പ്രവർത്തിക്കുമ്പോൾ, ദൈവമക്കളെ, യുദ്ധം നമുക്ക് ഈ ഭൂമിയിലുണ്ട്. ഓരോ മനുഷ്യർക്ക് ഓരോ തരത്തിലുള്ള യുദ്ധമാണ്. യു മേ ബി ഫൈറ്റിംഗ് യുവർ ബാറ്റിൽ ഇൻ യുവർ മാരേജ്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ കുടുംബ ബന്ധങ്ങളിലായിരിക്കും നിങ്ങൾ ആ യുദ്ധം നേരിടുന്നത്. ഒരുപക്ഷെ ശുശ്രൂഷ മേഖലയിലായിരിക്കും, ബിസിനസ് മേഖലയിലായിരിക്കും, പഠന മേഖലയിലായിരിക്കും, ജോലി മേഖലയിലായിരിക്കും. ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ സമയത്ത് നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യു ഡോണ്ട് വാണ്ട് ടു ഫൈറ്റ് യുവർ ബാറ്റിൽ. ദൈവത്തിന് അവസരം കൊടുക്കുക. ഈ വചനം പ്രാവർത്തികമാക്കാൻ, പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാൻ അല്പമല്ല, ഏറെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം നാം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഏറ്റവും ആദ്യം നാം ചെയ്യുവാൻ സാധ്യതയുള്ളത് നമ്മുടെ സ്വന്തം ശക്തിയും സ്വന്തം ബുദ്ധിയും ഉപയോഗിച്ച് എങ്ങനെ എനിക്ക് ജയിക്കാൻ പറ്റും, എങ്ങനെ എനിക്ക് പൊരുതാൻ പറ്റും, ഈ സാഹചര്യങ്ങളെ മാനുഷികമായി ജയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഹ്യൂമൻ ടെൻഡൻസി. എൻ്റെ മനസ്സിനകത്തുള്ള ത്വര എങ്ങനെയാണ്? ഏറ്റവും അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ, മലയാള ഭാഷയെ പറഞ്ഞാൽ നിക്കക്കണ്ണിയില്ലാതെയാകുമ്പോൾ, നാം ദൈവത്തിൻ്റെ അടുത്തേക്ക് ഓടി അണയാറുണ്ട്. എങ്കിലും ദൈവം നമ്മളെ കൈവിടാറില്ല. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൽ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചാൽ, രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ഒന്ന് രൂഢമൂലമായാൽ, ഒന്ന് എഴുതി വച്ചാൽ, ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കുമ്പോൾ നാം ആദ്യം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിത്തീരും. ഒന്നാമത്, എൻ്റെ ദൈവം സർവശക്തനാണ്, അവിടുത്തേക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല. എൻ്റെ ഏതു വിഷയങ്ങളും കൈകാര്യം ചെയ്യുവാൻ എൻ്റെ ദൈവം പ്രാപ്തനാണ്. എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതൊന്നും അപൂർണമായി ദൈവം തള്ളിക്കളയുന്ന ദൈവമല്ല, പകുതിക്ക് ഇട്ടിട്ട് പോകുന്ന ദൈവമല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. രണ്ടാമത്തെ കാര്യം, ഈ വചനം കേൾക്കുമ്പോൾ ഹൃദയത്തിനകത്ത് ഒന്ന് നാം എഴുതി വെക്കണം: ഓരോ സാഹചര്യങ്ങളെ നേരിടുവാനുള്ള പരിമിതികൾ എനിക്കുണ്ട്. മനുഷ്യൻ എന്നുള്ള നിലയിൽ ഞാൻ പരിമിതനാണ്. ദൈവമക്കളെ, നാം ആ പരിമിതികളെ മനസ്സിലാക്കുമ്പോഴാണ് അപരിമിതനായ ദൈവത്തിൽ നാം പൂർണ്ണമായി ആശ്രയം വയ്ക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20:12 അതിൻ്റെ 12 വാക്യത്തിൽ യഹോഷാഫാത്ത് എന്നൊരു രാജാവുണ്ട്. അദ്ദേഹം ദൈവത്തിൻ്റെ വഴികളിൽ നടന്നപ്പോഴെല്ലാം ദൈവം അദ്ദേഹത്തെ മാനിച്ചു. യഹോഷാഫാത്ത് രാജാവിനെതിരെ മോവാബ്യർ, അമോന്യർ, മെയൂന്യർ എന്ന മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആ രാജാവിനും ആ രാജ്യത്തിനും എതിരെ വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത്
തൻ്റെ സൈന്യത്തെ പ്രിപ്പയർ ചെയ്യുകയല്ല. അദ്ദേഹം ആദ്യം ചെയ്തത് ദൈവമുഖം അന്വേഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവേ, ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ എനിക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് ശക്തിയില്ല. ദൈവമക്കളെ, ആ തിരിച്ചറിവാണ് നമ്മുടെ അകത്ത് ദൈവത്തെ ആശ്രയിക്കാനായി കരുത്ത് നൽകുന്നത്. ഹാലലൂയ, ഞങ്ങൾക്ക് ശക്തിയില്ല. ദൈവമക്കളെ, നാം അശക്തരാണെന്നും നമ്മളെക്കൊണ്ടെല്ലാം കഴിയില്ല എന്നും നാം ദൈവസന്നിധിയിൽ സമ്മതിച്ചിട്ട് ദൈവശക്തിക്കായി ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ മുഖത്ത് പിടിച്ചു നിൽക്കുവാനുള്ള ദൈവശക്തിക്കായി നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ നമ്മുടെ ബലഹീനതയുടെ മധ്യത്തിൽ ദൈവം നമ്മിലേക്ക് പകരുന്ന ആ ദൈവശക്തിക്ക് പറയുന്ന പേരാണ് ദൈവത്തിൻ്റെ കൃപ. ആമേൻ. എൻ്റെ കൃപ നിനക്ക് മതി. അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ദൈവമക്കളെ, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ആ ദൈവകൃപയെ പ്രാപിക്കണമെങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിൽ സ്വയമായി യുദ്ധം ചെയ്യാതെ, ജഡം കൊണ്ട് ഫൈറ്റ് ചെയ്യാതെ നമുക്ക് യുദ്ധത്തെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. ആ രാജാവ് ഇങ്ങനെയാണ് പറഞ്ഞത്: കർത്താവെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഐ എം ലിറ്ററലി കൺഫ്യൂസ്ഡ്. നമ്മളും ഇതുപോലെ സാഹചര്യങ്ങൾ ഫേസ് ചെയ്യാറുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, ആരെ വിളിക്കണമെന്നറിയത്തില്ല, എന്തു ചെയ്യണമെന്നറിയത്തില്ല. ഒരു വേള ആർക്കും നമ്മെ സഹായിക്കാൻ കഴിയത്തില്ല. ഒരു മുറിക്കകത്ത് അടച്ചിടപ്പെട്ടവനായി നമ്മുടെ പണത്തിനോ നമ്മുടെ സ്വാധീനങ്ങൾക്കോ നമ്മുടെ ആൾബലത്തിനോ നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ ഒന്നിനും നമ്മെ സഹായിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിലേക്ക് നാം വരുന്ന ഒരു ഘട്ടമുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ യഹോശഫാത്ത് എത്തിയപ്പോൾ അദ്ദേഹം പറയുക: എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ദൈവമക്കളെ, അങ്ങനെ ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയപ്പോൾ യഹോശഫാത്ത് ദൈവത്തിങ്കിലേക്ക് കണ്ണുകളെ തിരിച്ചപ്പോൾ എന്നാ സംഭവിച്ചെന്നറിയാമോ? വാളെടുക്കാതെ തൻ്റെ സൈന്യത്തിൻ്റെ ആ സൈന്യബലത്തിൽ നിന്ന് ഒരു വാളുപോലും എടുക്കാതെ, ആമേൻ, ആ യുദ്ധം ദൈവത്തിൻ്റെ മക്കൾ ജയിച്ചു. അതിൻ്റെ റിസൾട്ട് ഇതാണ്: അവർക്ക് ചുമക്കാൻ കഴിയുന്നതിലധികം അവർ കൊള്ളയെടുത്തു, അവർ ഊരിയെടുത്തു. മാത്രമല്ല, 3 ദിവസം കൊണ്ട് കൊള്ളയിട്ടിട്ട് പോലും അവർക്ക് ആ കൊള്ള തീർക്കാൻ പറ്റിയില്ല. ദൈവമക്കളെ, ദൈവം ഒരു ജയം തന്നാൽ ആ ജയം പൂർണ്ണമായിരിക്കും. അതിനകത്ത് നമ്മുടെ എഫർട്ടുകൾ ആവശ്യമില്ല. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. അവർ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ താഴ്വര ഇന്ന് വരെ ബറാഖ താഴ്വര എന്ന് പേര് പറഞ്ഞു വരുന്നു. ദൈവമക്കളെ, അവർ വാളെടുത്ത് യുദ്ധം ചെയ്യേണ്ട മേഖലയാത്. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളാമെന്ന്, ദ ബാറ്റിൽ ബിലോങ്സ് ടു ദ ലോർഡ്, ദൈവം ഇറങ്ങി യുദ്ധം ചെയ്തോളാമെന്ന് യഹോശഫാത്തിനോട് പറഞ്ഞപ്പോൾ യഹോശഫാത്ത് ആ വാക്കിനെ അങ്ങോട്ട് ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അദ്ദേഹം കൊയറിനെ സെറ്റ് ചെയ്തു ആരാധിക്കാനായിട്ട്. ആരാധനാ സംഘത്തെ മുന്നിൽ വിട്ടപ്പോൾ ആ തോൽവി പ്രതീക്ഷിച്ചിരുന്ന താഴ്വര ബറാഖ താഴ്വരയായി മാറി. നിങ്ങളുടെ പ്രതികൂലത്തിൻ്റെ നടുവിൽ വാളെടുക്കാതെ നാവിൽ സ്തോത്രമൊന്നുയർത്തിക്കെ ആ തോൽവി പ്രതീക്ഷിച്ചിരിക്കുന്ന താഴ്വര ബറാഖ താഴ്വരയായി മാറും. യുദ്ധത്തിൻ്റെ താഴ്വരയിൽ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ജയം പകരപ്പെടും. പ്രവചനാത്മാവിൽ ഞാൻ പറയട്ടെ, അവൻ സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീരിന് പകരം അലങ്കാരമാലയും, ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. ദൈവമക്കളെ, വിഷണ്ണ മനസ്സിന് പകരം, ഹാലലൂയ, സ്തുതി എന്ന മേലാട നമ്മുടെ മേൽ അണിയിക്കും. നമ്മളെവിടെയാണോ ഭാരപ്പെട്ടിരിക്കേണ്ടത് അവിടെ തിരിഞ്ഞു നോക്കി, അയ്യോ കർത്താവേ, ഞാൻ തോറ്റു തുന്നം പാടേണ്ട മേഖലയിൽ നീ എനിക്ക് ജയം തന്നല്ലോ എന്നോർത്ത് ഹൃദയം നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കത്തക്കവണ്ണം ദൈവം നമുക്ക് ഇടവരുത്തും. ദൈവമക്കളെ, 30-ാമത്തെ വാക്യത്തിൽ 2 ദിനവൃത്താന്തം 20:30 ഇങ്ങനെ പറയുന്നു: ദൈവം
ഇങ്ങനെ ചുറ്റുമുള്ളവരെ എല്ലാം അമർച്ച ചെയ്തിട്ട് ആ രാജാവിന് ജയം കൊടുത്തപ്പോൾ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ അവൻ്റെ ദൈവം, ഐ ലവ് ദാറ്റ് ഫ്രേസ്, ആ വചനം എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ അവൻ്റെ ദൈവം, ദൈവമക്കളെ, നമ്മൾ ദൈവത്തെ വ്യക്തിപരമായി ആശ്രയിക്കുമ്പോൾ ആ ദൈവം നമ്മുടെ ദൈവമെന്ന് പറയത്തക്കവണ്ണം, ഈ ദൈവം എൻ്റെ ദൈവമെന്ന് പറയത്തക്കവണ്ണം, ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട് യഹോശാഫാത്തിൻ്റെ രാജ്യം സ്വസ്ഥമായിരുന്നു. ദൈവമക്കളെ, ദൈവമിറങ്ങി നമുക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ ദൈവിക സ്വസ്ഥത നമ്മുടെ മേൽ പകരപ്പെടും. ദൈവം പറഞ്ഞു ഇസ്രായേൽ മക്കളോട്, നീ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം അങ്ങനെ യുദ്ധം ചെയ്തെന്നറിയാമോ? അവരെ നശിപ്പിച്ചു കളയാനായിട്ട് സൈന്യം അവർക്കെതിരെ വന്നപ്പോൾ ദൈവം അവർക്ക് മധ്യേ മേഘമായിറങ്ങി, ആ ദൈവമക്കൾക്ക് രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നി തൂണായി ദൈവം തൻ്റെ മക്കളോട് കൂടെയിരുന്നു. അതുമാത്രമല്ല, അവരെ തകർക്കുവാൻ വന്ന സൈന്യത്തെ അവൻ, പുറപ്പാട് 14:24 ഞാൻ പറയുന്നത്, പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീം സൈന്യത്തെ നോക്കി, മിസ്രയീം സൈന്യത്തെ താറുമാറാക്കി. ദൈവത്തിൻ്റെ ഒരൊറ്റ നോട്ടം മതിയായിരുന്നു ഇസ്രായേൽ ജനത്തിനെതിരെ, ദൈവജനത്തിനെതിരെ നിന്ന് ഒരു സൈന്യത്തെ താറുമാറാക്കാൻ. ദൈവത്തിൻ്റെ ജനം രാത്രിയിൽ ഭീതിയോടായിരിക്കും കിടന്നുറങ്ങിയത്. എന്നാൽ പ്രഭാതയാമത്തിൽ അവരെഴുന്നേറ്റ് നോക്കുമ്പോൾ അവർക്ക് പ്രതികൂലമായിട്ട് നിന്ന വലിയ ശക്തി താറുമാറായി കിടക്കുന്നു. ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ യുദ്ധങ്ങളെ, കുടുംബപരമായ യുദ്ധങ്ങളെ നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് യുദ്ധം ചെയ്യുകയാണോ? പാടില്ല, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. ദൈവം നിനക്കായി കരുതുന്ന ദൈവമാണ്. അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക, അവിടുന്ന് പൂർണ്ണമായ ജയം തരും. യഹ്വേ നിസി, യഹോവ ജയക്കൊടി. കർത്താവ് ഒരിക്കലും പകുതിക്കിട്ടിട്ട് പോകില്ല. കാൽവറിയിലേക്ക് നോക്കിക്കേ, കർത്താവ് വിളിച്ചു പറഞ്ഞു, ഞാൻ ആ യുദ്ധം ജയിച്ചു, ടെറ്റ്ലെസ്റ്റായി പൂർത്തീകരിച്ചു. നമ്മളിൽ നല്ല പ്രവൃത്തികളെ ആരംഭിച്ചവൻ കർത്താവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. ഗോഡ് ബ്ലസ് യു ഓൾ. നിങ്ങളെല്ലാവരെയും ഞാൻ ആത്മാവിൽ അനുഗ്രഹിക്കുന്നു. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ബാറ്റിൽ ബിലോങ്സ് ടു ദ ലോർഡ്. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. പിശാച് പരാജയപ്പെട്ടവനാണ്, നീ ജയാളിയാണ്. ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്, പിശാച് പരാജയപ്പെട്ടവനാണ്, നീ ജയാളിയാണ്. ആമേൻ, ആമേൻ, ആൻഡ് ആമേൻ.